ഇന്ന് ഇന്ത്യയുടെ പാർലമെൻറ്റിന് മുന്നിൽ ഒരു മഹത്തായ സംഭവം നടന്നു. ഒരു മനുഷ്യൻ ട്രാക്ടർ ഓടിച്ച് കൂടെ കുറേ ആളുകളോടൊപ്പം പാർലമെൻറ്റിന് മുന്നിലെത്തി. പാർലമെൻറ്റിന് മുന്നിലെത്തിയ അവർ ഒരു മുദ്രാവാക്യം വിളിച്ചു. ആ മുദ്രാവാക്യമാണ് ഏറെ പ്രസക്തം. ആൻറ്റി ഫാമേഴ്സ് ബ്ലാക്ക് ലോ ഷുഡ് ബി റീപ്ലേസ്ഡ്. ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ പോയി അവർ രാജ്യത്തിൻ്റെ ഭരണകൂടത്തോട് പറയുന്നു, നിങ്ങൾ നിർമ്മിച്ച കാർഷിക നിയമങ്ങൾ രാജ്യത്തെ കർഷകരുടെ ജീവിതം, അവരുടെ പ്രതീക്ഷകൾ എല്ലാം തകർക്കുന്ന നിങ്ങളുടെ കാർഷിക നിയമങ്ങൾ നിർബന്ധമായും പിൻവലിച്ചേ മതിയാവൂ എന്ന് രാജ്യത്തിൻ്റെ പാർലമെൻറ്റിലേക്ക് മാർച്ച് നടത്തി ആ ട്രാക്ടറുകാരൻ വിളിച്ചു പറഞ്ഞു. ആ ട്രാക്ടർ ഡ്രൈവറുടെ പേര് രാഹുൽ ഗാന്ധി എന്നാണ്. തീർച്ചയായും രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവ് കർഷക സമരത്തെ അഭിവാദ്യം ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമം അഭിവാദ്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. രാജ്യത്തെ കർഷക സമരത്തോട് കോൺഗ്രസിൻ്റെ നയസമീപനം തിരുത്തുന്നു എന്നതും തീർച്ചയായും രാജ്യത്തെ കർഷക സമരത്തെ അഭിവാദ്യമർപ്പിക്കുന്ന ജനവിഭാഗത്തെ സന്തോഷിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. 2020 സെപ്റ്റംബർ മാസം 17-നും 20-നുമാണ് രാജ്യത്തിൻ്റെ ലോക്സഭയിലും രാജ്യസഭയിലും കാർഷിക ബില്ല് അവതരിപ്പിക്കപ്പെടുന്നത്. ബില്ല് പാർലമെൻറ്റ് പാസാക്കിയ ശേഷം 2020 സെപ്റ്റംബർ മാസം 24-ന് രാഷ്ട്രപതി ഒപ്പുവെച്ചു. രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ 3 കാർഷിക നിയമങ്ങൾ ഈ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടു. രാജ്യത്തെ കർഷകർക്ക് അവരുടെ അധികാരങ്ങളെല്ലാം നഷ്ടപ്പെടുത്തുന്ന വാൾമാർട്ടിനെ പോലെയുള്ള, റിലയൻസിനെയും അദാനിയെയും പോലെയുള്ള വൻകിട കോർപ്പറേറ്റുകൾക്ക് കാർഷിക വിഭവങ്ങൾ സംഭരിക്കാനും ആ വിഭവങ്ങൾ വിതരണം ചെയ്യാനും അതിൻ്റെ വില നിർണ്ണയിക്കാനുമുള്ള അധികാരം, കർഷകരുടെ അധികാരം രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വിട്ടു നൽകുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ നിഗൂഢമായ കർഷക വിരുദ്ധ നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കപ്പെട്ടിട്ട് ഇന്നേക്ക് 8 മാസങ്ങൾ കഴിഞ്ഞു. 8 മാസങ്ങൾ കഴിയുന്ന ഈ സമയം രാജ്യത്തിൻ്റെ പാർലമെൻറ്റിലേക്കാണ് രാഹുൽ ഗാന്ധി ട്രാക്ടർ ഓടിച്ചു പോയത്. രാഹുൽ ഗാന്ധിയുടെ ട്രാക്ടർ ഡൽഹിയിലെത്തിയത് ഏറെ സന്തോഷകരമാണ് ജനാധിപത്യവാദികളെ സംബന്ധിച്ചിടത്തോളം. റിപ്പബ്ലിക് ദിനത്തിൽ കർഷകർ നടത്തിയ മഹാറാലി ഉണ്ടായിരുന്നു, അവരുടെ മഹാ ട്രാക്ടർ റാലി. അന്ന് രാഹുൽ ഗാന്ധി കർഷകരോടൊപ്പം ആ ട്രാക്ടർ റാലിയിൽ പങ്കെടുത്തിരുന്നുവെങ്കിൽ അന്ന് അദ്ദേഹത്തിന് പോലീസിൻ്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു മർദ്ദനമുണ്ടായിരുന്നു എങ്കിൽ വാർത്ത മറ്റൊന്നാകുമായിരുന്നു. കർഷക സമരത്തിന് കൂടുതൽ ഊർജ്ജമാക്കാൻ തീർച്ചയായും ആ ഇടപെടലിന് സാധിക്കുമായിരുന്നു. പക്ഷേ അന്ന് ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ കണ്ടില്ല. അദ്ദേഹം നമ്മുടെ വയനാട്ടിൽ ബത്തേരിയിലും കൽപ്പറ്റയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാക്ടർ ഓടിച്ചു, ഫേസ്ബുക്കിൽ വന്നു, ലൈവായി, കടലിൽ ചാടി. ആളുകൾ ശ്രദ്ധിച്ചു. ഗിമ്മിക്കുകൾ കൊണ്ട് പരിഹരിക്കാവുന്നതല്ല രാജ്യത്തെ കർഷകരുടെ പ്രശ്നം. മറ്റാരേക്കാളും നന്നായി രാഹുൽ ഗാന്ധി ഇത് തിരിച്ചറിയുന്നു എങ്കിൽ സന്തോഷം. ഡൽഹിയിൽ AICC ആസ്ഥാനത്ത് നിന്ന് ഇന്ത്യയുടെ പാർലമെൻറ്റിലേക്കാണ് രാഹുൽ ഗാന്ധിയുടെ ട്രാക്ടർ പോയത്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും വളരെ ശക്തമായി വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യം, ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന കാർഷിക വിരുദ്ധമായ ഈ നിയമം ഉപേക്ഷിക്കേണ്ടതാണ്. ഇനിയും കർഷകർക്കെതിരായ ഈ നിയമങ്ങൾ അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല എങ്കിൽ ഞാൻ ഈ ട്രാക്ടർ ഇടിച്ച് അങ്ങ് പാർലമെൻറ്റിലേക്ക് കയറും എന്നാണ് രാഹുൽ പറഞ്ഞത്. ഊർജ്ജസ്വലമായ പ്രസ്താവനയാണ്, ഉജ്ജ്വലമായ പറച്ചിലാണ്. പക്ഷേ രാഹുൽ ഗാന്ധി, താങ്കൾ ട്രാക്ടർ ഇടിച്ച് പാർലമെൻറ്റിലേക്ക് കയറാൻ തീരുമാനിക്കുമ്പോൾ, കർഷക സമരത്തിനെ അഭിവാദ്യം ചെയ്യുമ്പോൾ, ആ അഭിവാദ്യങ്ങളുടെ ആത്മാർത്ഥതയെ തീർച്ചയായും സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, താങ്കൾക്ക് മറ്റൊരു പണി കൂടിയുണ്ട് സാർ. പാർലമെൻറ്റിനകത്ത് പാർലമെൻറ്റിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട്, ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ട് പലതരം നിയമങ്ങൾ പാർലമെൻറ്റിൽ സൃഷ്ടിച്ചെടുക്കാൻ കേന്ദ്ര സർക്കാർ പരിശ്രമിക്കുന്നു എന്ന കാര്യം വസ്തുത തന്നെയാണ്. എന്നിരുന്നാലും പാർലമെൻറ്റിൽ ഒരു MP-ക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവിന് പാർലമെൻറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, താങ്കൾ പാർലമെൻറ്റിൽ എത്ര തവണ പോയി, എത്ര ചോദ്യങ്ങൾ ചോദിച്ചു ഇന്ത്യയിലെ കേന്ദ്ര ഭരണകൂടത്തോട്, എത്ര തവണ സംവാദങ്ങളിൽ പങ്കെടുത്തു? നോക്കൂ, നിങ്ങളുടെ അറ്റൻഡൻസ് ദേശീയ ശരാശരിയേക്കാൾ കുറവാണ്. 2019 വയനാട്ടിൽ നിന്ന് താങ്കൾ പ്രധാനമന്ത്രിയാവാൻ വേണ്ടി പാർലമെൻറ്റിലേക്ക് പോയപ്പോൾ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് താങ്കളെ കണ്ടത്. പാർലമെൻറ്റിലേക്ക് ഇടിച്ചു കയറാൻ പോകുന്നതിന് മുമ്പ് താങ്കൾക്ക് അവിടെ ഒരു ഇടമുണ്ട് സാർ. ആ ഇടം ഉപയോഗപ്പെടുത്തണം. പാർലമെൻറ്റിനുള്ളിൽ
സംസാരിക്കാനുള്ള സമയമുണ്ട് താങ്കൾക്ക്. ആ സമയം താങ്കൾ എങ്ങനെ ചെലവഴിക്കുന്നു സാർ? പരിശോധിക്കണം. രാജ്യത്തിൻ്റെ ഔദ്യോഗികമായ പാർലമെൻ്ററി സംവിധാനങ്ങളെക്കുറിച്ച് പറയുന്ന രേഖകൾ വളരെ കൃത്യമായി പറയുന്നു സാർ. താങ്കൾ പാർലമെൻറ്റിനകത്ത് പങ്കെടുത്ത സംവാദങ്ങളുടെ എണ്ണം വെറും 3 എണ്ണമാണ്. വെറും 3 ഡിബേറ്റിലാണ് രാഹുൽ ഗാന്ധി താങ്കൾ പങ്കെടുത്തത്. രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റിലെ അറ്റൻഡൻസ് 51%. വെറും 51%. ദേശീയ ശരാശരി 80%. 80% ദേശീയ ശരാശരി ഉണ്ടാകുമ്പോൾ രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ പോയത് 51% മാത്രമാണ് അദ്ദേഹത്തിൻ്റെ അറ്റൻഡൻസ്. അദ്ദേഹത്തിൻ്റെ ഡിബേറ്റുകളിൽ പങ്കെടുത്ത എണ്ണം 3 എണ്ണമാണ്. ദേശീയ ശരാശരി 24.4%. ഇത്രയധികം പ്രശ്നങ്ങൾ കത്തി നിൽക്കുന്ന സമയത്ത് ഈ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ രാഹുൽ ഗാന്ധി എന്ന കോൺഗ്രസ് നേതാവ് ചോദിച്ചത് വെറും 60 ചോദ്യമാണ്. ദേശീയ ശരാശരി 70% മുകളിലാണ് എന്ന് ഓർക്കണം. ഞാൻ ഇത്രയും പറഞ്ഞത് രാഹുൽ ഗാന്ധി നടത്തുന്ന സമരങ്ങൾ മോശമാണ് എന്ന് പറയാനല്ല. രാഹുൽ ഗാന്ധിക്ക് പോലും തിരിച്ചറിയേണ്ടതുണ്ട് തൻ്റെ മുൻകാലത്തെ ഗിമ്മിക്കുകൾ കൊണ്ട് പരിഹരിക്കാവുന്നതല്ല ഇന്ത്യയുടെ രാഷ്ട്രീയ പ്രശ്നം എന്ന്. തീർച്ചയായും കർഷക സമരത്തോട് അങ്ങയുടെ അഭിവാദ്യം, കർഷക സമരത്തോട് ഐക്യപ്പെടാനുള്ള കോൺഗ്രസിൻ്റെ തീരുമാനം സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ മുൻകാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ തിരുത്താൻ കോൺഗ്രസ് തന്നെ തയ്യാറാവേണ്ടി വരും. കാരണം കോൺഗ്രസിൻ്റെ സാമ്പത്തിക നയത്തിൻ്റെ പരിഷ്കരിച്ച രൂപം മാത്രമാണ് ഇന്ത്യയിൽ ഇന്ന് ഭരിക്കുന്ന BJP ഭരണകൂടം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും കോൺഗ്രസ് മുൻകാലങ്ങളിൽ തുടങ്ങിവെച്ച നവലിബറൽ സാമ്പത്തിക നയങ്ങൾ ഇന്ന് കർഷകരുടെ ജീവിതത്തെ തകർക്കും വിധം വളർന്നു വലുതായിരിക്കുന്നു. ഈ കാർഷിക നിയമങ്ങൾ ഇല്ലാതാവണമെങ്കിൽ രാജ്യത്തെ ജനങ്ങൾ കൂടുതൽ ശക്തമായ ജനാധിപത്യപരമായ സമരമുഖങ്ങളിലേക്ക് പോവേണ്ടതുണ്ട്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ രാജ്യത്തെ കർഷകരോട്, നമുക്കന്നം തരുന്ന ആ പാവം മനുഷ്യരോട് കൂടുതൽ ആത്മാർത്ഥതയോടെ അവരോട് ഐക്യപ്പെടേണ്ടതുണ്ട്. കർഷക സമരത്തിന് അഭിവാദ്യമർപ്പിക്കേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ പാനോപ്റ്റിക്കോൺ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.